ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഇല്ലാത്ത അധികാരം വിനിയോഗിച്ചെന്നും മറുപടി യോഗത്തിൽ മന്ത്രി പങ്കെടുത്തത് നിയമപരമല്ലെന്നും ഗവർണർ വ്യക്തമാക്കി. അതേസമയം ഗവർണറുടെ നോമിനികളായ കേരള സെനറ്റ് അംഗങ്ങൾ രാജ്ഭവനിലെത്തി ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തുകയാണ്. വി സി നിയമനത്തിനായുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ തെരഞ്ഞെടുക്കുന്നതിനായി ചേർന്ന കേരള സർവകലാശാല സെനറ്റ് യോഗത്തിൽ മന്ത്രി ആർ ബിന്ദു പങ്കെടുത്തതും ചട്ടവിരുദ്ധമായി പ്രമേയം പാസാക്കിയ വിഷയവും ഗവർണറെ ധരിപ്പിക്കും. വരികളുമായി തിരുവനന്തപുരത്ത് നിന്ന് പ്രശാന്ത് ചേരുകയാണ്. പ്രശാന്ത്, ഈ കൂടിക്കാഴ്ച ഇരുതരത്തിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒപ്പം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിനെതിരെ നിശിതമായ ഭാഷയിലാണ് ഗവർണർ നിലപാട് സ്വീകരിച്ചത്. അധികാര ദുർവിനിയോഗം, നിയമത്തിന് വിധേയമല്ലാത്ത കാര്യങ്ങളാണ് മന്ത്രി ചെയ്തതടക്കമുള്ള പരാമർശങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തിനുമുണ്ടായത്. കൂടുതൽ ഏത് തരത്തിലാണ് അദ്ദേഹം കാര്യങ്ങൾ വിശദീകരിച്ചത്? ഒപ്പം യോഗത്തിൻ്റെ കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ കൂടി. കെ പി ചട്ടം ലംഘിച്ച് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കുകയും അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്ത ഒരു സാഹചര്യമുണ്ട്. തുടർന്ന് ഈ ചട്ടം ലംഘിച്ചുകൊണ്ട് തന്നെ പ്രമേയം പാസാക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. ഈ വിഷയങ്ങൾ ഗവർണർക്ക് മുന്നിൽ വിശദീകരിക്കാനാണ് ഇപ്പോൾ ഗവർണർ നോമിനിയായ ഈ സെനറ്റ് അംഗങ്ങൾ എത്തിയിരിക്കുന്നത്. അല്പസമയം മുമ്പാണ് ഇവരെത്തിയത്. ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുണ്ടായ വിഷയങ്ങളെല്ലാം ഗവർണറെ ധരിപ്പിക്കുകയും ചെയ്യും. നേരത്തെ തന്നെ ഈ ഇതുമായി ബന്ധപ്പെട്ട് ഗവർണർ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ രൂക്ഷമായ ഒരു വിമർശനം ഉന്നയിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ചട്ടവിരുദ്ധമായ നടപടിയാണ് ഈ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നടത്തിയത്. അതായത് ഗവർണറുടെ നോമിനിയോ അല്ലെങ്കിൽ ഗവർണർ നോമിനേറ്റ് ചെയ്യുന്ന വ്യക്തികൾ മാത്രമേ ഈ സെനറ്റ് യോഗത്തിൽ അധ്യക്ഷ സ്ഥാനം വഹിക്കാൻ പാടുള്ളൂ എന്നാണ് ചട്ടം നിൽക്കുന്നത്. എന്നാൽ അത് ലംഘിച്ചുകൊണ്ട് ഈ മന്ത്രി സ്വയം അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുകയും ഇത് വലിയ വിവാദങ്ങൾക്ക് ഇടവെക്കുകയും ഒക്കെ ചെയ്തിരുന്നു. മാത്രമല്ല മറ്റ് സെനറ്റ് അംഗങ്ങൾക്ക് അവസരം നിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു യോഗത്തിൽ. അതുപോലെ തന്നെ മൈക്കടക്കം നൽകാതിരിക്കുന്ന സാഹചര്യം ഒക്കെ ഉണ്ടായി. അതുപോലെ ഏകപക്ഷീയമായി ഇടതുപക്ഷ അനുകൂലികളായ സെനറ്റ് അംഗങ്ങളെല്ലാം ചേർന്ന് ഈ സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധി അയക്കേണ്ട എന്നതടക്കമുള്ള കാര്യത്തിൽ പ്രമേയം പാസാക്കിയൊക്കെ ചെയ്തിരുന്നു. ആ സമയത്ത് ആ യോഗത്തിൽ തന്നെ വി സിയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുമായി തർക്കം ഉണ്ടാകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഈ വിഷയങ്ങളടക്കം ഗവർണർ ധരിപ്പിക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഈ സെർച്ച് കമ്മിറ്റിയിൽ നടന്ന വിഷയങ്ങൾ ഗവർണറെ ധരിപ്പിക്കുക എന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ സെനറ്റ് അംഗങ്ങൾ എത്തിയിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതായത് അല്പസമയം മുമ്പാണ് ഇവരെത്തിയത്. 7 അംഗ സംഘങ്ങളാണ്, 11 പേരടങ്ങുന്ന സെർച്ച് കമ്മിറ്റിയിൽ നിന്നുള്ള 7 അംഗ സംഘങ്ങളാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. എത്തി ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊന്ന് എന്ന് പറയുന്നത് കേരള സർവകലാശാല വൈസ് ചാൻസലർ മോഹൻ കുന്നിൽമേനും ഈ രാജ്ഭവനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇരുവരും പ്രത്യേകമായിട്ട് ഗവർണർ കൂടിക്കാഴ്ച നടക്കും. എന്തായാലും ഇപ്പോൾ യോഗം പുരോഗമിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ ഈ യോഗത്തിന്റെ മറ്റ് വിശദാംശങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കെ പി യെസ് പ്രശാന്ത് ശങ്കരമംഗലത്താണ് വിശദാംശങ്ങൾ നൽകിയത്. ഇല്ലാത്ത അധികാരം വിനിയോഗിച്ചു ആർ ബിന്ദു ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്നതിനെയാണ് ഗവർണർ വ്യക്തമാക്കിയത്. മറുപടി യോഗത്തിൽ മന്ത്രി പങ്കെടുത്തത് നിയമപരമായിട്ടല്ല എന്നും ഗവർണർ സൂചിപ്പിക്കുകയുണ്ടായി അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്. ഐ എം നോട്ട് ഗോയിങ് ടു റെസ്പോണ്ട് ടു ദീസ് ഇഗ്നോറൻ്റ് റിമാർക്സ്. ഇറ്റ്സ് ഓക്കെ. ഇൻ മൈ ഒപ്പീനിയൻ ഇല്ലീഗാലിറ്റി ഹാസ് ഹാപ്പൻഡ് and law will certainly take its course. She might have said anything. I do not consider her important enough to respond to her remarks, whatever she may say. So what I know is that somebody claiming to be education minister tried to illegally enter the senate hall. This is something which is violation of the law, and I promise you that violation of the law will be taken cognizance of. But she is saying that she has all the right. I am not going to respond to criminals.